കാശ്മീരിന്റെ പ്രകൃതി സൗന്ദര്യത്തിൽ മയങ്ങി G20 ഷർപ്പകൾ. G20 ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിന്റെ രണ്ടാം ദിവസം ഷർപ്പകൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. പാരി മഹൽ, നിഷാദ് ഗാർഡൻ, ചെഷ്മ ഷാഹി, കാശ്മീർ ആർട്സ് എംപോറിയം, പോളോ വ്യൂ മാർക്കറ്റ് തുടങ്ങിയ കേന്ദ്രങ്ങളുടെ സൗന്ദര്യത്തിൽ അവർ വിസ്മയിച്ചു. ഭീകരരുടെ ആക്രമണങ്ങളിൽ പകച്ചു നിന്നിരുന്ന ഒരു നാട് സഞ്ചാരികളുടെ പറദീസയായി എങ്ങനെ മാറിയെന്നതും ഷർപ്പകളുടെ തുടർയോഗത്തിൽ ചർച്ചയാകും. ശ്രീനഗറിലെ ഷേർ ഇ കാശ്മീർ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിലാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടക്കുന്നത്. വിനോദസഞ്ചാര ബിസിനസ് മേഖലയെ ഉത്തേജിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള G20 ഉച്ചകോടി യോഗങ്ങളെ ആവേശത്തോടെയാണ് കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾ സ്വാഗതം ചെയ്തത്. തിലകം ചാർത്തിയാണ് പ്രതിനിധികളെ സമ്മേളനത്തിലേക്ക് വരവേറ്റത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ശ്രദ്ധാപൂർവ്വമാണ് G20 യോഗത്തെ നോക്കിക്കാണുന്നത്. പക്ഷേ ലോകമാധ്യമങ്ങളിൽ ചർച്ചയായി. കാശ്മീരിലെ സുസ്ഥിര സമാധാനത്തിന് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ട നടപടികൾ ചൂണ്ടിക്കാട്ടിയാണ് വിദേശ മാധ്യമങ്ങൾ G20 ടൂറിസം കർമ്മസമിതി യോഗം റിപ്പോർട്ട് ചെയ്തത്. വെല്ലുവിളികളെ അതിജീവിച്ച് കാശ്മീർ അതിന്റെ ജീവിതം തിരികെ പിടിച്ചിരിക്കുന്നുവെന്ന് തായ്വാൻ ന്യൂസിന്റെ പ്രത്യേക വാർത്തയിൽ പറയുന്നു. G20 പ്രതിനിധികൾക്ക് ഇന്ത്യ നൽകിയ സ്വീകരണത്തെ വാനോളം പ്രശംസിക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ശ്രീനഗറിലെ ഷെയ്ഖ് ഉൾ ആലം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ത്യൻ ദേശീയ പതാകയുടെ നിറങ്ങളിൽ പ്രകാശിപ്പിച്ച വിളക്ക് തൂണുകളുടെയും G20 ലോഗോ ഉൾക്കൊള്ളുന്ന പരസ്യ ബോർഡുകളുടെയും വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയാണ് നിക്കി ഏഷ്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. G20 യോഗം നാളെ സമാപിക്കും. ജമ്മുകാശ്മീരിൽ G20 യോഗം നടത്താൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളിച്ച ഭീകരരൊക്കെ മോദിയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.